ഹായ്, എല്ലാവർക്കും യു യു ഫുഡ്സിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു പിസ്സ ഉണ്ടാക്കാൻ പോവാം കേട്ടോ. എല്ലാവരും പല രീതിയിൽ പിസ്സ ഉണ്ടാക്കാറുണ്ട്. നമ്മളിന്ന് നല്ല പഞ്ഞിയായിട്ടുള്ള, എന്നാൽ നല്ല അലിഞ്ഞു പോകണം, വായിൽ ഇട്ടാൽ അലിഞ്ഞു പോകും മാതിരിയുള്ള ചിക്കൻ പിസ്സ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടൊന്നും ഇല്ല, കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ബുദ്ധിമുട്ടാണ്ട് നമുക്ക് ആ ഫുഡ് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് അത് ഉണ്ടാക്കുന്ന രീതിയിലേക്ക് നമുക്കൊന്ന് കടക്കാം. അതിന് വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? മൈദമാവാട്ടോ, ഇത് ഒരു 600-650 ഗ്രാം മൈദമാവ് വരെ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ഡ്രൈ ഈസ്റ്റ്, ഡ്രൈ ഈസ്റ്റ് ആട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചെടുത്ത് വെള്ളം ഒഴിച്ച് അത് ഒന്ന് ഇളം ചൂടുള്ള വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് അലിയിച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ അതൊന്ന് അലിഞ്ഞോട്ടെ. ഈ സമയത്ത് നമുക്ക് നമ്മുടെ മാവ് സെറ്റാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ മാവ് എടുത്തിട്ട് അതിനകത്തേക്ക് പഞ്ചസാര, 2 teaspoon പഞ്ചസാര നമ്മൾ ചേർക്കുന്നുണ്ട്. ഉപ്പ്, പൊടി ഇട്ടു. ഇത് പാൽപ്പൊടി ആട്ടോ. 2 teaspoon പാൽപ്പൊടിയും നമ്മൾ ചേർത്തു. പാൽപ്പൊടിയും കഴിഞ്ഞിട്ട് നമ്മുടെ ഈസ്റ്റ് ഉണ്ടല്ലോ, നമ്മളിപ്പോൾ കുഴക്കാൻ വെച്ച ഡ്രൈ ഈസ്റ്റ്, അത് നമ്മൾ അലിയാൻ വെച്ച ഡ്രൈ ഈസ്റ്റ് നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഈ മാവ് കുഴക്കാൻ ആവശ്യമായ വെള്ളം അത് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അത് നോക്കിയിട്ട് കുഴച്ച് കുഴച്ച് നോക്കിയിട്ട് വേണം നമ്മൾ ഒറ്റയടിക്കുന്ന എല്ലാ വെള്ളവും കൂടെ ഒഴിച്ച് നശിപ്പിച്ച് കളയതും കേട്ടോ. ആയിക്കോട്ടെ. അപ്പം നമ്മുടെ മാവ് നമ്മൾ കുഴച്ചു. ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് ഓയിലും കൂടെ നമ്മൾ തടവി വെച്ച് കൊടുത്തിരിക്കണം കേട്ടോ. എന്നെങ്കിലും നമുക്ക് ആ മാവ് നന്നായിട്ട് പൊളിച്ച് കൊണ്ടുപോകാം. ഒരു മാവ് വെള്ളം ഒഴിക്കണം. ഇനി നമ്മുടെ സംഭവം എന്താ അറിയോ, ഒറീഗാനോ നമ്മൾ നേരത്തെ പൊടിയിലിടേണ്ടതായിരുന്നു, അത് നമ്മളിടാൻ മറന്നുപോയി. ഇപ്പം ഞാൻ വീണ്ടും ഇട്ട് കുഴച്ചു. മാവ് നല്ല പഞ്ഞിയായിട്ട് കുഴച്ച് വെച്ചു. ഇത്ര കയ്യിലൊട്ട് വരുത്തൂല്ല, എന്നാൽ നല്ല സോഫ്റ്റായിട്ട് കുഴച്ച് വയ്ക്കാൻ തന്നെ കുഴച്ച് വെച്ചു. ഇത് നമുക്കിനി ഒരു 1-1.5 മണിക്കൂറെങ്കിലും ഈ മാവ് ഇങ്ങനെ ഒന്ന് ഇരിക്കണം കേട്ടോ. അപ്പോൾ ഈ മാവ് നന്നായിട്ട് പൊന്തി വരും. ഇത് ഈ ഫിലിം വെച്ച് വെച്ചിരിക്കുന്നു. ഫിലിമിൻ്റെ നമ്മുടെ കോട്ടൺ തുണി ഉപയോഗിക്കാം. ഒന്ന് നനച്ചിട്ട് അതിൻ്റെ മേലെ ഇട്ടാൽ മതിയാവും. അതും ഇല്ലാച്ചാൽ കോട്ടൺ തുണി അല്ലെങ്കിൽ നമ്മുടെ ഇതിൽ ബട്ടർ പേപ്പറോ ഓയിൽ പേപ്പറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി കേട്ടോ. ഈ മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഒരു ഊട്ടം ഇട്ട് കൊടുക്കുമ്പോഴേക്കും പൊന്തി വന്ന മാവൊക്കെ ദേ എയർ പോയിട്ട് താഴോട്ട് പോവുക. ബലൂണിലെ കാറ്റ് പോകുന്ന മാതിരി താഴോട്ടായി പോയി. അപ്പോൾ ദേ മാവ് നമ്മളെല്ലാം ഒന്നുകൂടെ ഒന്ന് കുഴച്ച് സെറ്റാക്കി നല്ല പരുവത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ പിസ്സയ്ക്ക് വേണ്ടിയിട്ടുള്ള നമുക്ക് ചിക്കൻ തയ്യാറാക്കി എടുക്കാം. നമ്മൾ ചിക്കനിൽ സോയ സോസ് ഒഴിച്ചു, ഉപ്പിട്ടു, അതിനുശേഷം നമ്മളൊരു മുട്ട ഒഴിച്ചു, കോൺഫ്ലവർ ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കട്ടെ. ഈ കുഴച്ചതിന് ശേഷം നമ്മുടെ പാൻ ചൂടാക്കി അതിനകത്തേക്ക് എണ്ണ ഒഴിച്ചതിന് ശേഷം ഈ ചിക്കൻ നമുക്ക് ഓരോരോ പീസസ്സായിട്ട്, എല്ലില്ലാത്ത പീസാട്ടോ, അതായത് 1 teaspoon സോയ സോസ്, കോൺഫ്ലവർ അത് 1.5 teaspoon ആയിക്കോട്ടെ, ഒരു മുട്ട, ഉപ്പ് ആവശ്യത്തിന്, ഇത് ചേർത്ത് കുഴച്ചെടുത്തതാണ്. എന്നിട്ട് അത് ചട്ടി ചൂടായിട്ട് അതിനകത്തേക്ക് നമ്മൾ വറുത്ത് കോരിയെടുത്തു. ഇതൊന്ന് വറുത്ത് കോരി മൂത്ത് വരുമ്പോഴേക്കും ഇന്ന് പിസ്സ ഉണ്ടാക്കാൻ തീരുമാനിച്ച പ്രധാന കാരണം ഇപ്പോൾ ഒരു ഓവൻ മേടിച്ചിരുന്നു പുതിയതായിട്ട്. അപ്പോൾ ഓവനിൽ ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റംസ് എന്താണെന്ന് നോക്കിയപ്പോഴാണ് നമുക്ക് പിസ്സേൻ്റെ, ചിക്കൻ പിസ്സേൻ്റെ കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ടൊരു ചിക്കൻ പിസ്സ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ നമ്മൾ വറുത്ത് കോരി. ഈ എണ്ണ, ഇതേ സെയിം എണ്ണയിൽ തന്നെയാണ് നമുക്കിനി 1 teaspoon കണക്കിന് പറയുകയാണെങ്കി�ൽ 1 teaspoon, ഒരു 1.5 teaspoon വരെ ഇഞ്ചി, ചെറുതായിട്ട് കൊത്തിയെറിഞ്ഞ ഇഞ്ചി, ഒരു 6 ഇഞ്ചി വെളുത്തുള്ളി, ചെറുതായിട്ട് എറിഞ്ഞ 5-6 ഇഞ്ചി വെളുത്തുള്ളി, ഇത് നമ്മൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അത് ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നോട്ടെ. വഴണ്ടി വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം. അതായത് നമ്മുടെ സവാള ഇടുന്നു. ഇപ്പോൾ ഈ മഴക്കാലമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഒരു ചൂട് പിസ്സ എന്തെങ്കിലും പിസ്സയെന്ന് തന്നെ എല്ലാവരുടെയും വീട്ടിൽ പിസ്സ ഉണ്ടാക്കണമെന്നില്ലല്ലോ. പുതിയ സ്നാക്സ് ഐറ്റംസ് എന്തൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കുന്ന എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവില്ലേ. നല്ല മഴയൊക്കെ ഇങ്ങനെ പെയ്തിരിക്കുമ്പോൾ ചൂടായിട്ട് എന്തെങ്കിലും വൈകുന്നേരങ്ങളിൽ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതൊന്നും മുളക് പൊടി, നമുക്കിതിനകത്തേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത്
മുളകാലോളം മുളക് പൊടി ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇതിനകത്തേക്ക് നമ്മൾ ഇത്തിരി പച്ചമുളക് ഇട്ട് കൊടുക്കണം കേട്ടോ. പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് ചെറുതായിട്ടരിഞ്ഞത്, രണ്ടെണ്ണം തന്നെ മതിയാവും കേട്ടോ. കാരണം ഇതിനകത്ത് അത് എരിവ് വേണ്ടല്ലോ നമുക്ക്. ടൊമാറ്റോ സോസാണ്, കെച്ചപ്പ് അല്ല. ടൊമാറ്റോ സോസ് ഒഴിച്ചു. ഒന്ന് ഒന്നര ടൊമാറ്റോ, ഒരു ടീസ്പൂൺ സോയ. ഇതിനകത്തേക്ക് ഇത് എൻ്റെ ഒന്ന് ആ പച്ചപ്പൊന്നും പോകണ്ട, അതിനകത്തേക്കും ഗ്രീൻ ചില്ലി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഗ്രീൻ ചില്ലി ഒഴിച്ച് ഇതിനകത്തേക്ക് നമുക്കിനി ഈ ഇലകളൊക്കെ ഓപ്ഷൻസ് ആണ് കേട്ടോ. വേണമെങ്കിൽ മാത്രം നിങ്ങൾക്ക് ചേർത്താൽ മതി. വീട്ടിലുള്ളത് കൊണ്ട് നമ്മളത് ഇതിൻ്റെ മേലെ, അതായത് പിസ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേലെ നമ്മൾ ഇടുവന്നേ ഉള്ളൂ. ഇതില്ലാന്നൊന്നും വേണോ, അതിൻ്റെ പേര് അതുകൊണ്ടാണ് ഞാൻ അതൊന്നും പറയാത്തത്, കാണിച്ചതേ ഉള്ളൂ. ഇപ്പം എന്തിലയാണെങ്കിലും വലിയ ഇല, പുതിന ഇല, എന്ത് നമ്മുടെ ഇഷ്ടം, നമ്മളല്ലയോ കഴിക്കുന്നേ. അപ്പോൾ അതുപോലത്തെ രണ്ട് മൂന്ന് ഇലയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ് ആ ഒരു മണം നമുക്ക് കിട്ടത്തില്ലേ ഉള്ളൂ. അപ്പോൾ അതങ്ങനെ ആയിക്കോട്ടെ. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് എന്താ ചെയ്യേണ്ടത് അറിയോ? കോൺഫ്ലവർ എടുക്കാം. ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ ഒന്നര ടീസ്പൂണോളം കോൺഫ്ലവർ ഇത്തിരി വെള്ളത്തിൽ കലക്കി, നമുക്ക് ഗ്രേവി കണക്കൊന്നും ആയി പോകണ്ട, കലക്കി നമുക്കൊരു ചെറുതായിട്ടൊരു കുറുക്കൊന്ന് കിട്ടണം, അത്ര തന്നെ. അപ്പം നമ്മുടെ ഈ ചിക്കൻ കൂട്ടിൻ്റെ പണി തീരാറായി. ഇതിനകത്ത് വലിയ പണിയൊന്നുമില്ല. നമുക്ക് പിസ്സ സോസ് ഒന്നും നമ്മൾ ഉണ്ടാക്കണില്ല. പിസ്സ സോസ് നമ്മൾ മിക്സ് ചെയ്യാനത് ചേർക്കുന്നതേ ഇല്ല. ഇതിനാവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. നമ്മൾ ചിക്കൻ വറുത്തപ്പോൾ ഉപ്പിട്ട് കൊടുത്തിരുന്നു. പിന്നീട് ഈ ഗ്രേവി തേണ്ട, ഇത്ര ഗ്രേവി ആവുന്നുള്ളൂ. നമ്മുടെ മാവ് നമ്മൾ ഏത് പാത്രത്തിലാണോ നമ്മൾ പിസ ഉണ്ടാക്കാൻ പോണെ, ആ പാത്രത്തിൽ നമ്മൾ ഈ മാവ് നന്നായിട്ട് പരത്തി വെച്ച് കൊടുക്കണം. ഈ മാവ് ഒരല്പനേരം കഴിയുമ്പോൾ വീണ്ടും ഇത് പൊങ്ങി വരും കേട്ടോ. നമ്മൾ ടൊമാറ്റോ സോസാണ് ഒഴിക്കുന്നത്. ടൊമാറ്റോ സോസ് അളവ് ചോദിച്ചാൽ നമ്മുടെ ഈ ഇത് നമുക്ക് ഈ മാവ് ഈ ബേസ് മാവ് കൂട്ടിൻ്റെ പുറത്ത് നമുക്ക് നന്നായിട്ട് തേച്ച് മൊത്തം ഭാഗത്തും തേച്ച് വെക്കാൻ പാകത്തിനുള്ള അളവ്, അതായത് രണ്ട് രണ്ടര ടീസ്പൂണോളം ഇപ്പം ഇതിനകത്തേക്ക് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഈ ചിക്കൻ്റെ കൂട്ടുണ്ടല്ലോ, ഈ ചിക്കൻ്റെ കൂട്ട് നമ്മളിതിനകത്തേക്ക് വെച്ചു കേട്ടോ. ഇപ്പോൾ ഇത് ചിക്കൻ വെച്ചിട്ടോ പ്രോൺസ് വെച്ചിട്ടോ, അതായത് നമ്മുടെ കൊഞ്ച് വെച്ചിട്ടോ, നമുക്ക് കണവ് വെച്ചിട്ടോ ഒക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഈ കൂട്ടിന് മേലെ മൊസറല്ല ചീസാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നന്നായിട്ട് ഇത് വലിഞ്ഞു വരണമെങ്കിൽ അത് ചീസിൻ്റെ പ്രത്യേകതയാണ്, അതിനകത്ത് മൊസറല്ല ചീസ് തന്നെ നമ്മൾ ഉപയോഗിച്ചിരിക്കണം. ഏത് ചീസ് വേണമെങ്കിലും ഉപയോഗിക്കാം, പക്ഷേ വലിഞ്ഞ് നമുക്കിങ്ങനെ വലിഞ്ഞൊക്കെ വരണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതിന് മൊസറല്ല ചീസ് തന്നെ വേണം. നമ്മൾ ക്യാപ്സിക്കം നമ്മൾ ഇതിൻ്റെ മേലെ ചെറിയ പീസിന് വട്ടത്തിന് അരിഞ്ഞു വെച്ചു. നമ്മൾ തക്കാളിയും അരിഞ്ഞു വെച്ചു. ഇതൊരു ഡെക്കറേഷന് വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഇതിനകത്ത് നമ്മുടെ വീട്ടിലിപ്പോൾ ഒരു പീസ് ഉണ്ടാക്കണമെങ്കിൽ നമുക്കിപ്പോൾ ഇതൊക്കെ വേണം, നിർബന്ധമൊന്നുമില്ല. ഇതെല്ലാം നമ്മളൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് നമ്മൾ വെക്കുന്നത്. എന്തായാലും നമ്മൾ ഉണ്ടാക്കുമ്പോൾ അത് അതിൻ്റെതായ രീതിയിൽ ഉണ്ടാക്കുമ്പോഴല്ലേ അതിന് കുറേ കൂടെ ഒരു ഭംഗിയും, നമ്മൾ ആ ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഭംഗിയും കിട്ടണം, ടേസ്റ്റും കിട്ടണം, അങ്ങനെയല്ലേ. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഓവനിൽ ഞാൻ ഉണ്ടാക്കുന്നതെന്ന്, ഓവൻ മേടിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പെട്ടെന്നുള്ള ഒരു സംഭവം എന്താ ഉണ്ടാക്കുക എന്ന് ആലോചിച്ചപ്പോഴാണ് അപ്പോൾ ഇത് ഉണ്ടാക്കാമെന്ന് കരുതിയത്. ഓവനിൽ ചെയ്യുന്നവർക്ക് അവരവരുടെ വീട്ടിലെ ഓവൻ ഏത് രീതിയിലാണോ സെറ്റ് ചെയ്യുന്നത് ആ രീതിയിൽ ചെയ്യാൻ കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ ഓവൻ്റെ രീതി നമുക്ക് തന്നെ എല്ലാം അറിയത്തുള്ളൂ. അതനുസരിച്ച് നമ്മൾ വീട്ടിൽ നമ്മൾ ചെയ്യുക. അപ്പോൾ അതങ്ങനെ ആയിക്കോട്ടെ. നല്ല ഭംഗിയുള്ളതായിട്ട് കറങ്ങുന്നുണ്ടല്ലേ, നല്ല ഭംഗിയായിട്ട് അത് കറങ്ങി കറങ്ങി വരുന്നുണ്ട്. അപ്പോഴേ നമ്മുടെ പിസ റെഡിയായി വന്നിട്ടുണ്ട്. ഇഷ്ടമായാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലും ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ഇതൊന്ന് ഉണ്ടാക്കി നിങ്ങൾ നോക്കാൻ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ഇനിയും ഒരൈറ്റവുമായിട്ട് നമ്മൾ വരുന്നത് വരെ എല്ലാവർക്കും ബൈ. എല്ലാവരും സ്വാദോടുകൂടി കഴിച്ചോളൂ. നല്ല സോഫ്റ്റായിട്ട് അലിഞ്ഞു പോകുന്ന തരത്തിലുള്ള ഒരു പിസ്സ.
Bye.